തന്റെ ഇണയോട് ഭർത്താവിന് ആത്മാർത്ഥമായിട്ട് മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഇഷ്ടമുണ്ട് എന്ന് പ്രകടമാകുന്ന പ്രത്യക്ഷത്തിൽ കാണുന്ന ഒരു 7 അടയാളങ്ങളുണ്ട്. ഒന്ന്, ഭാര്യയോട് എപ്പോഴും സലാം പറയുന്നവനായിരിക്കും. എവിടെ പോവുകയാണെങ്കിലും എങ്ങോട്ടാണെങ്കിലും ഭാര്യയോടൊരു സലാമൊക്കെ പറഞ്ഞിട്ടേ അവൻ പോവുകയുള്ളൂ. തോന്നിയ മാതിരി വീട്ടിൽ നിന്ന് പോവുകയും അവന്റെ ഇഷ്ടപ്രകാരം വീട്ടിൽ കയറി വരുന്ന ഒരു സ്വഭാവക്കാരനായിരിക്കില്ല. 2, ഭാര്യയ്ക്ക് എപ്പോഴും കിസ്, ചുംബനം കൊടുക്കുന്നവനായിരിക്കും. ചുംബനം എന്നുള്ളത് ഒരു ആത്മാർത്ഥമായ പ്രണയത്തിന്റെ, സ്നേഹത്തിന്റെ ഒരു പ്രത്യക്ഷത്തിൽ കാണുന്ന വലിയ ഒരു അടയാളമാണ്. 3, ഭാര്യയ്ക്ക് എപ്പോഴും ഗിഫ്റ്റ്, സമ്മാനങ്ങൾ കൊടുക്കുന്നവനായിരിക്കും. സർപ്രൈസ്ഡ് ആവട്ടെ അല്ലാതെ ആവട്ടെ പ്രത്യേക സന്ദർഭങ്ങളിലും മുഹൂർത്തങ്ങളിലും തന്റെ ഇണക്ക് എന്തെങ്കിലും ഒരു സമ്മാനം വാങ്ങിക്കൊടുക്കുന്നവനായിരിക്കും. 4, എല്ലാ കാര്യങ്ങളിലും ഭാര്യയുടെ തൃപ്തി ചോദിക്കുന്നവനായിരിക്കും. ഫ്രണ്ട്സിനൊക്കെ അപ്പുറത്ത് ഭാര്യ എന്നൊരു ലോകമുണ്ട്. ഫ്രണ്ട്സിനോട് തീരുമാനങ്ങൾ ചോദിക്കണം, ശരിയാണ്, പക്ഷെ നിന്റെ ഭാര്യയോട് കൂടി തൃപ്തി ചോദിച്ചു വാങ്ങിയിട്ടായിരിക്കണം നീ ചെയ്യുന്ന ഓരോ സംരംഭങ്ങളും. 5, ഭാര്യ വീട്ടുകാരുമായിട്ടുള്ള പെരുമാറ്റം സ്വന്തം വീട്ടുകാരോടുള്ള പെരുമാറ്റം പോലെ ആയിരിക്കും. അത് വലിയൊരു ഘടകമാണ്. ബോത്ത് ഫാമിലി